ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സിൽമിയാസ് വണ്ടർലാൻഡ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈസിയും ടേസ്റ്റിയും അതേപോലെ ക്രീമിയുമായിട്ടുള്ള ചിക്കൻ മക്രോണിയാണ്. ഇത് ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതാണ്. നിങ്ങൾ ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് നമുക്ക് മക്രോണി വേവിച്ചെടുക്കാം. അതിന് വേണ്ടി വെച്ച വെള്ളമാണിത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി, അതെങ്കിലും തരം റിഫൈൻഡ് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായി തിളച്ച് വന്നതിലേക്ക് നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പം മക്രോണി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. അതിന് മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ: ക്യാബേജ് വേണം, കുറച്ച് ക്യാരറ്റ്, ഓണിയൻ, പച്ചമുളക്, ക്യാപ്സിക്കം, ഇതൊക്കെ ചെറുതായി മുറിച്ചെടുത്തതാണ്. കുറച്ചധികം വെളുത്തുള്ളിയും വേണം. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാന് ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ചൂടായി കിടക്കുന്ന ബട്ടറിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത മണം വരുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളി നന്നായി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ക്യാബേജും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് അതിൻ്റെ എല്ലൊക്കെ മാറ്റിയ ശേഷം ചെറുതായി മുറിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ക്യാപ്സിക്കം കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്ത് ഒന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇനി വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. കുറച്ച് ലൂസുള്ളൊരു ഗ്രേവിയാണ് വേണ്ടത്. അപ്പോഴേ മക്രോണി ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായി വരികയുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് മിൽക്ക് കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. എല്ലാ സൈഡിലും മസാല വരത്തക്ക വിധത്തിൽ നന്നായി യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ നോക്കി നമുക്ക് വേണ്ടത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയാണ്, നല്ല ക്രീമിയാണിത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.